യിശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക്ക്, ഫെബ്രുവരി മാസം 5-ാം തീയതി. മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ഈ സുവിശേഷ ഭാഗത്തിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ 6-ാം അധ്യായത്തിലെ 3-ാമത്തെ വാക്യത്തിൽ യേശുവിനെ മരപ്പണിക്കാരൻ എന്ന് പറയുന്നുണ്ട്. വാക്യം ഇപ്രകാരമാണ്: ഇവൻ മറിയത്തിൻ്റെ മകനും യാക്കൂബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ. 4 സുവിശേഷങ്ങളിലായി യേശുവിനെ മരപ്പണിക്കാരനാണ് എന്ന് പറയുന്ന ഏക ഭാഗമാണ് ഈ മാർക്കോസ് 6:3 എന്ന് പറയപ്പെടുന്നത്. മറ്റൊരിടത്ത് മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 55-ാം വാക്യത്തിൽ ഇവൻ തച്ചൻ്റെ മകനല്ലേ എന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി രണ്ടിടങ്ങളിലാണ് മരപ്പണിയുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം നിലനിൽക്കുന്നു, അല്ലെങ്കിൽ യേശുവിൻ്റെ വളർത്തുപിതാവായ യോസേഫ് പിതാവിൻ്റെയും ഒക്കെ തൊഴിൽ എന്ന രീതിയിൽ നമുക്ക് ഈ തച്ചൻ പണിയെക്കുറിച്ച് അല്ലെങ്കിൽ മരപ്പണിയെക്കുറിച്ച് കാണാനായിട്ട് സാധിക്കുക. അതൊരു ഒരു സുവിശേഷത്തിൽ നമുക്ക് കണ്ടെത്താവുന്ന ഒരു വസ്തുത. ആത്മീയമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്ന മറ്റൊരു ഭാഗം, ഈ സുവിശേഷ ഭാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു സവിശേഷത, ഇവിടെ 6-ാം അധ്യായത്തിലെ 5-ാമത്തെ വാക്യത്തിൽ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, സുവിശേഷം രേഖപ്പെടുത്തി ഇങ്ങനെയാണ്: ഏതാനും രോഗികളുടെ മേൽ കൈകൾ വെച്ച് സുഖപ്പെടുത്താനല്ലാതെ മറ്റ് അത്ഭുതമൊന്നും അവിടെ ചെയ്യുവാൻ അവന് സാധിച്ചില്ല എന്നാണ് പറയുന്നത്. വിശ്വാസമില്ലാത്ത മനുഷ്യർ, സ്വന്തം നാടാണ്, അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ വിലയൊന്നുമില്ല, അതുകൊണ്ട് അവർക്ക് വിശ്വാസമില്ല. വിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ അവർ പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈശോ, നിങ്ങൾക്ക് വിശ്വാസമില്ലല്ലോ, അതുകൊണ്ട് ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുകയല്ല ചെയ്യുന്നത്, ഈശോയ്ക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ സ്വാഭാവികമായി സംഭവിക്കുന്നൊരു കാര്യം, ഈശോയ്ക്ക് പറ്റുന്നില്ല, ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഈശോ ചെയ്യത്തില്ല എന്ന് നിർബന്ധം പിടിക്കുന്നതല്ല, ചെയ്യാനൊന്നും പറ്റത്തില്ല എന്നുള്ളതാണ് അവസ്ഥ. ഇതിന് തൊട്ടു മുമ്പ് നമ്മൾ വായിച്ച 5-ാം അധ്യായത്തിലെ രക്തസ്രാവക്കാരി സ്ത്രീയുടെ സംഭവം ഈ സംഭവമായിട്ട് ചേർത്ത് വെച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. 12 വർഷമായി രക്തസ്രാവം ഉണ്ടായിരുന്ന സ്ത്രീ പിന്നിലൂടെ വന്ന് യേശുവിൻ്റെ വസ്ത്രാന്തരത്തിൽ സ്പർശിക്കുമ്പോൾ സംഭവിക്കുന്നത് കൃപയുടെ മോഷണമാണ്. ഒരാളുടെ അറിവോ സമ്മതവോ ഇല്ലാതെ എന്തെങ്കിലും കവർന്നെടുക്കുന്നതിന്, എന്തെങ്കിലും എടുത്തു മാറ്റുന്നതിനെയാണ് മോഷണം എന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ അനുവാദമില്ല, അറിവില്ല, അതെ ഈ സ്ത്രീ യേശുവിൽ നിന്നും വിശ്വാസം കൊണ്ട് അനുഗ്രഹം കവർന്നെടുത്തു, മോഷ്ടിച്ചെടുത്തു. അത് കഴിയുമ്പോഴാണ് ഈശോ അറിയുന്നത്, എന്നിൽ നിന്നും ശക്തി നിർഗളിച്ചിരിക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു, ആരാണ് എന്നെ സ്പർശിച്ചത് ഈശോ ചോദിക്കുക. അപ്പോൾ വിശ്വാസമുള്ളവന് ദൈവത്തിൻ്റെ അനുവാദം പോലും ഇല്ലാതെ അനുഗ്രഹം മോഷ്ടിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ നേരെ മറിച്ച് തൊട്ടടുത്ത അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്, വിശ്വാസം ഇല്ലാത്തവർക്ക് വേണ്ടി ദൈവം മനസ്സായെന്ന് പറഞ്ഞാലും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, ദൈവത്തിനൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. നിസ്സഹായനായി പോകുന്ന ദൈവം, ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിൽക്കുന്ന ദൈവം, അങ്ങനെയാണ് നമുക്ക് ദൈവത്തെ കാണാനായിട്ട് സാധിക്കുക. ദൈവത്തിന് അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ? ഉണ്ട്. കാരണം എങ്ങനെയാണ് ഒരു അത്ഭുതം അല്ലെങ്കിൽ ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു വെളിപാട് സാധ്യമാകുന്നതെന്ന് ചോദിച്ചാൽ, ഒരാളുടെ വിശ്വാസം കൊണ്ട്, ഒരാൾ വിശ്വാസത്തിലൂടെ ഒരാൾ ദൈവത്തിൻ്റെ ഇടപെടലിനോട് പ്രത്യുത്തരം നൽകാൻ ശ്രമിക്കുമ്പോഴാണ് വെളിപാടുണ്ടാകുന്നത്. ഫെയ്ത്ത് ഈസ് എ റെസ്പോൺസ് ടു റെവലേഷൻ എന്ന് പറയാറുണ്ട്. ദൈവം നൽകുന്നൊരു വെളിപാട്, ഒരു അനുഭവം, ഒരു അത്ഭുതം, ഇതിലേക്ക് ഒരാൾ അയാളുടെ വിശ്വാസം കൊണ്ട് എപ്രകാരം പ്രതികരിക്കുന്നു, അപ്പോഴാണ് അവിടെ ഒരു സ്പാർക്ക്, ഒരു അത്ഭുതമോ അനുഭവമോ ഉണ്ടാകുന്നത്. അല്ലാത്ത പക്ഷം ആർക്കും അനുഗ്രഹമോ അത്ഭുതമോ വാങ്ങിച്ചെടുക്കാൻ സാധിക്കത്തില്ല. കാരണം ദൈവം ഇനി എത്ര കണ്ട് മനസ്സാകുന്നു, ശക്തി പ്രയോഗിക്കുമെന്ന് പറഞ്ഞാലും വിശ്വാസമില്ലാത്തവനിലേക്ക്, ആ വിശ്വാസം എന്ന് പറയപ്പെടുന്ന ചാനൽ, ആ ചാല് ഇല്ലാത്തടത്തേക്ക് കൃപ ഒഴുകാൻ പോകുന്നില്ല. ആ ചാലുള്ളവരത്തേക്ക് മാത്രമേ കൃപ ഒഴുകുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് അവിടത്തേക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറയുന്നത്. ഈശോയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന ഈശോ നമ്മൾ കാണുന്നത്. എന്തുകൊണ്ട്? വിശ്വാസമില്ലാത്തതുകൊണ്ട്. വിശ്വാസമില്ലായ്മ കൊണ്ട് ദൈവം നിസ്സഹായനായി പോകുന്നു എന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. നേരെ മറിച്ച് 12 വർഷമായി രക്തസ്രാവം ബാധിച്ചിരുന്ന ആ സ്ത്രീയെപ്പോലെ എൻ്റെ വിശ്വാസത്തിൻ്റെ ശക്തി കൊണ്ട് ദൈവം പോലും അറിയാതെ ദൈവത്തിൽ നിന്നും കൃപ മോഷ്ടിക്കാനായിട്ട് എനിക്ക് സാധിക്കും എന്ന രീതിയിലേക്ക് വളരാൻ നമുക്ക് സാധിക്കട്ടെ. തൊട്ടടുത്ത ഭാഗങ്ങളിലായി നിൽക്കുന്ന ഈ രണ്ട് സംഭവങ്ങൾ, ഈ രണ്ട് വാക്യങ്ങൾ, അത് വളരെ പ്രസക്തമാണ്. കാരണം അതിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കാൻ, ഈശോ നമുക്കൊരു അറിവ് പകർന്നു തരികയാണ്. നിന്റെ വിശ്വാസ ജീവിതം കൊണ്ട് എനിക്ക് നിന്നിൽ പ്രവർത്തിക്കാൻ സാധിക്കും, നിനക്ക് വിശ്വാസം ഇല്ല എങ്കിൽ എനിക്ക് നിനക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നൊരു അറിവ് ക്രിസ്തു പറഞ്ഞു തരികയാണ്. നമുക്ക് ആ വിശ്വാസത്തിനായിരിക്കാം കർത്താവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.